ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ കുംബെ വാട്ടർഫോളിലേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് വഴി നടത്തിയ ഒരു സോളോ യാത്രയുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ഡിസ്ട്രിക്റ്റിൽ മാങ്കാവ് എന്ന റീജിയനിലാണ് ഈ 200 അടിയോളം ഉയരത്തിൽ നിന്നും ചാടുന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ തവണത്തെയും പോലെ തന്നെ ആലുവിൽ നിന്നാണ് ഈ യാത്രയും ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. രാത്രി 8:45 വരുന്ന ഓഖ എക്സ്പ്രസ്സിൽ കയറി മഹാരാഷ്ട്രയിലെ കൊങ്കൺ ഏരിയയിലുള്ള മാങ്കാവ് എന്ന സ്റ്റേഷനിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പിറ്റേ ദിവസം ഏകദേശം ഒരു 8:30 ഞാൻ മാങ്കാവ് റെയിൽവേ സ്റ്റേഷനിലെത്തി. വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് മാങ്കാവ്. രാത്രി ഞാൻ സ്റ്റേഷനിൽ തന്നെയാണ് സ്റ്റേ ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിയോടുകൂടി ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു 10 മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിലുള്ള മാങ്കാവ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. അവിടെ നിന്ന് 6 മണിക്കാണ് നമുക്ക് പോകാനുള്ള നിസാംപൂരിലേക്കുള്ള ബസ്. അങ്ങനെ നേരെ നിസാംപൂരിലേക്ക്. വളരെ ചെറിയ ഒരു ഗ്രാമപ്രദേശമാണ് നിസാംപൂര്. അപ്പോൾ ഈ കാണുന്ന റൂട്ടിലൂടെയാണ് നമുക്ക് കുംബെ വാട്ടർഫോളിലേക്ക് പോകേണ്ടത്. അങ്ങോട്ട് ആകെ ഒരു ദിവസം 2 തവണ മാത്രമാണ് ബസ്സുള്ളൂ എന്നാണ് പറയണത്. രാവിലെ 9 മണിക്കും ഉച്ചയ്ക്ക് 2:30ക്കും. അപ്പം അതിന് മുമ്പ് ഉള്ള ബസ്സുകൾ കുറച്ച് ദൂരം മാത്രമേ പോവുള്ളൂ. അത് കഴിഞ്ഞാൽ വഴി മാറിപ്പോവും. അപ്പം ഞാൻ എന്തായാലും ആ വഴി മാറിപ്പോകുന്ന ബസ്സിലേക്ക് തന്നെയാണ് കയറിയത്. അപ്പോൾ ആ ബസ് ഇറങ്ങിയിട്ട് പിന്നെ നമുക്കൊരു 6.5 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പം അങ്ങനെ നടന്നു തുടങ്ങിയപ്പോഴത്തേക്കും നല്ലൊരു ചേട്ടൻ, ഒരു പാല് കച്ചവടക്കാരനാണ്, പാവം. പുള്ളി എനിക്ക് ലിഫ്റ്റ് തന്നു കുറച്ച്. അപ്പം ഞാൻ അവിടെ ഇറങ്ങി. അപ്പം ഇനി ഇവിടുന്ന് 1.5 കിലോമീറ്ററാണ് പറയണത്. 1.5 കിലോമീറ്ററിന് ഗൂഗിൾ മാപ്പ് 22 മിനിറ്റൊക്കെയാണ് പറയണത്. അപ്പം മിക്കവാറും കുത്തനെ വല്ല കയറ്റമൊക്കെ ആയിരിക്കും. ഇത്രയൊക്കെ നടന്നിട്ടും ഒരു രീതിയിലുള്ള മടുപ്പും ഫീൽ ചെയ്യണില്ല. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലത്ത് കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളമൊന്നും ഒന്നുമല്ല. എനിക്ക് തോന്നണതേ അവിടെ നിന്ന് കയറി അവിടെ എത്തിയിട്ട് അവിടെ നിന്നാണ് തുരങ്കം. അങ്ങനെ നടന്നതേ അവസാനം നമ്മളിതേ ടണലെത്തി. കുംബെ വാട്ടർഫോളിന് മുമ്പുള്ള ടണൽ. അപ്പോൾ കയറാമല്ലോ അകത്തേക്ക്. അപ്പോൾ ടണലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെയാണ് നമ്മുടെ കുംബെ വാട്ടർഫോളിൻ്റെ ഫസ്റ്റ് വ്യൂ പോയിന്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് ചാടും. ഇതാണ് കുംബെ വാട്ടർഫോൾ. അപ്പൊ ഇതൊരു സാധാരണ വെള്ളച്ചാട്ടമാണെന്നൊന്നും ഓർക്കണ്ട. ശരിക്കുള്ള പൂരം കാണാൻ പോണേ ഉള്ളൂ. ഇനി ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം നടക്കാനുണ്ട് രണ്ടാമത്തെ വ്യൂ പോയിന്റിലേക്ക്. ഈ കുംബെ വാട്ടർഫോളിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള, ഒപ്പം ഏറ്റവും അപകടം പിടിച്ചതുമായ ഒരു വ്യൂ പോയിന്റാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. നമുക്കൊരു പേരിട്ട് വിളിക്കാം, ഒരു ഡോം എന്ന് വിളിക്കാം ആ വ്യൂ പോയിന്റിനെ. അപ്പോൾ ഒരു കാര്യം വീണ്ടും എടുത്തു പറയുകയാണ് ഞാൻ, നിങ്ങളൊരു എക്സ്പീരിയൻസ്ഡ് ട്രക്കർ ആണെങ്കിൽ മാത്രം ഈ വ്യൂ പോയിന്റ് ട്രൈ ചെയ്യുക. കാരണം ഇങ്ങോട്ടുള്ള വഴി നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യം അപ്പുറത്ത് ബുദ്ധിമുട്ടുകളുള്ള വഴിയാണ്.
അങ്ങനെ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിച്ച ആ സമയങ്ങളിലൂടെ ആ ഡോമിലേക്കുള്ള ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ ഡോം എത്താറായപ്പോഴത്തേക്കും ഞാൻ ശരിക്കും പാനിക്കായിപ്പോയി. കാരണം ആ ഡോമിൽ കയറിയപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഒരു സേഫ് സോണിലേക്ക് മാറിയിട്ട് അവിടെ നിന്നാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തത്. ഞാൻ ആ ഡോമിൽ നിന്നും തിരിച്ചു കയറുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതായിരുന്നു എന്ന്. എന്തായാലും ഞാൻ സേഫായിട്ട് മുകളിലെത്തി. ഏകദേശം ഒരു അരമണിക്കൂറോളം അവിടെ റെസ്റ്റ് എടുത്ത് ഇനി മൂന്നാമത്തെ വ്യൂ പോയിന്റിലേക്ക്. അവിടെ നിന്ന് വീണ്ടും ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട് മൂന്നാമത്തെ വ്യൂ പോയിന്റിലേക്ക്. കുംഭെ വാട്ടർഫോളിൻ്റെ ഏറ്റവും കംഫർട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ ഏറ്റവും റിലാക്സ് ആയിട്ടിരുന്ന വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ പറ്റിയ വ്യൂ പോയിൻ്റാണ് ഈ മൂന്നാമത്തേത്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുംഭെ വാട്ടർഫോളിൻ്റെ ഏറ്റവും ലോങ് വ്യൂ അല്ലെങ്കിൽ വൈഡ് ആംഗിളിലുള്ള വ്യൂ, ഏറ്റവും മനോഹരമായ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ഞാൻ കുംഭെ വാട്ടർഫോളിൻ്റെ 3 വ്യൂ പോയിൻറ്റും കവർ ചെയ്ത് 2 റൈഡേഴ്സിൻ്റെ കൂടെ തിരിച്ച് നിസാംപൂരിലേക്ക്. നിങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും മികച്ച കാഴ്ചകൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പോരെ കുംഭെ വാട്ടർഫോളിലേക്ക്.